ഏറ്റുമാനൂർ ചിങ്കവനം ഇരട്ടപ്പാത തുറന്നു. പാലരുവി എക്സ്പ്രസ്സാണ് ആദ്യം കടന്നുപോയത്. യാത്രക്കാരുടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. ജോസി ബാബു നൽകും ആ വിവരങ്ങൾ. പതിറ്റാണ്ടുകളായുള്ള യാത്രക്കാരുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏറ്റുമാനൂർ ചിങ്കവനം ഇരട്ടപ്പാത തുറന്നിരിക്കുന്നു. രാത്രി 9 മണിയോടുകൂടി പാലരുവി എക്സ്പ്രസ്സാണ് ഇരട്ടപ്പാതയിലൂടെ ആദ്യം കടന്നുപോയത്. ഡി ആർ എം മുകുന്ദരാമസ്വാമിയും എം പി തോമസ് ചാഴികാടനും ചേർന്ന് ആണ് ട്രെയിനിനെ സ്വീകരിച്ചത്. അതിനുശേഷം സ്റ്റേഷൻ മാനേജർ സാബു തോമസ് ഫ്ലാഗ് ഓഫ് ചെയ്ത് ട്രെയിനിനെ യാത്രയാക്കുകയും ചെയ്തു. എന്തായാലും വലിയ നേട്ടമാണ് കേരളത്തിൻ്റെ റെയിൽവേയുടെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയുള്ള മുഴുവൻ പാതയും ഇരട്ടപ്പാതയാക്കുവാൻ സാധിച്ചു എന്നുള്ള നേട്ടം സംസ്ഥാനത്തിന് സ്വന്തമാകുകയാണ്. അതോടൊപ്പം യാത്രാ സമയവും ലാഭകരമാകും. കോട്ടയം വഴിയുള്ള യാത്രയിൽ പരമാവധി നേരത്തെ ഉണ്ടായിരുന്നൊരു ബുദ്ധിമുട്ട്, ട്രെയിനുകൾ പിടിച്ചിരുന്നതുകൊണ്ടുള്ളൊരു കാലതാമസം ഉണ്ടായിരുന്നു, അതിനി ഉണ്ടാവില്ല. കഴിഞ്ഞ 21 വർഷമായിട്ടുള്ള പദ്ധതികളുടെയും സ്ഥലമേറ്റെടുപ്പുകളുടെയും അടക്കമുള്ള നടപടിക്രമങ്ങൾ ഒടുവിലാണ് ഇപ്പോൾ 2002 ഈ പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയത്തിൻ്റെ ടൂറിസം വികസനത്തിനും അതോടൊപ്പം യാത്രാ സൗകര്യത്തിനുമൊക്കെയും വലിയ പ്രയോജനകരമാകുന്ന സൗകര്യമാണ് ഈ പുതിയ ഇരട്ടപ്പാത യാഥാർത്ഥ്യമാകുന്നതുണ്ടാകുന്നത്. അതോടൊപ്പം നേരത്തെ കോട്ടയത്തിൻ്റെ മാത്രമായിരുന്ന ഒരു പ്രത്യേകതയായിരുന്ന ഇരട്ട തുരങ്കപാത പൂർണ്ണമായും ഒഴിവാക്കി പുതിയ പാതയിലൂടെയായിരിക്കും ട്രെയിനുകൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ഇരട്ട തുരങ്കപാത പരമ്പരാഗതമായ സ്മാരകമെന്ന രീതിയിൽ അത് നിലനിർത്തിക്കൊണ്ട് അതിലൂടെ ഗുഡ്സ് സർവീസും ഷണ്ടിങ്ങും അടക്കമുള്ള നടപടികൾ ചെയ്യുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ക്യാമറമാൻ ജസ്റ്റിൻ മാത്യുവിനോടൊപ്പം കോട്ടയത്തു നിന്നും ജോസി ബാബു, മാതൃഭൂമി ന്യൂസ്.